and the bass keep knocking like. പിന്നെ വേറൊരു കാര്യത്തിൽ ഇമ്പ്രൂവ്മെൻറ്റ് വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ സ്റ്റെബിലിറ്റി. ഓക്കെ, അത് പറയാതിരിക്കാൻ പറ്റത്തില്ല. ഇതിൻ്റെ സ്റ്റെബിലിറ്റി അമ്മാതിരി വ്യത്യാസം വന്നിട്ടുണ്ട്. ഞാൻ ഈ വണ്ടി ടയർ മാറിയിട്ട് ഞാൻ പെട്ടെന്ന് എടുത്തപ്പോഴേക്ക് അതുവരെ നമ്മൾ ഓടിച്ചുകൊണ്ടിരുന്ന ബർഗ്മാൻ അല്ല, ഈ പിന്നീട് ഞാൻ ഓടിച്ച ബർഗ്മാൻ്റെ ഫീല്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും എൻ്റെ മാട്രിക്സ് റൈഡേഴ്സ് ക്ലബ്ബ് എന്നുള്ള ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഈ പ്രാവശ്യം നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ബർഗ്മാൻ എന്നുള്ള വണ്ടിക്ക് ഒരു ചെറിയൊരു ചേഞ്ചസും കൂടെ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ എൻ്റെ വീഡിയോ കണ്ടിട്ടുള്ളവർക്ക് അറിയായിരിക്കും. ഇതിൻ്റെ ബാക്കത്തെ ടയർ ഞാൻ ചേഞ്ച് ചെയ്തു. ഇപ്പോൾ ഇതിൻ്റെ ഒരു 100 സൈസിൻ്റെ ടയറാണ്. നേരത്തെ 96 ഒക്കെ ആയിരുന്നു. അപ്പോൾ ഇച്ചിരിയും കൂടെ വൈഡർ ആയിട്ടുള്ള, ഇച്ചിരി ഓഫ് റോഡിനും ഓൺ റോഡിനും കൂടെ പറ്റിയ ടൈപ്പ് ഒരു ബ്രാൻഡ് ടയറാണ് ഞാൻ ഇപ്പോൾ ഇട്ടിരിക്കുന്നത്. എന്നുവെച്ചാൽ ഇതിന് കുറച്ച് ഡ്രോബാക്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെ മാറ്റാൻ വേണ്ടിയിട്ടാണ് ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനൊരു കാര്യം ചെയ്തതും. പിന്നെ എന്തുമാത്രം വലിയ ടയറാണ് ഇതിനകത്ത് ഈ ഒരു വണ്ടിയുടെ സിക്കും പവറിനും അതിൻ്റെ ഒരു ബാലൻസിങ്, ഒരു എൻജിൻ്റെ പവറിൻ്റെയും ആക്സിലറേഷൻ്റെയും എല്ലാത്തിൻ്റെയും ഒരു ബാലൻസിനനുസരിച്ചാണ് ഈ ടയറൊക്കെ അവർ കൊടുക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് കാര്യമായിട്ട് ഒരുപാട് മാറ്റങ്ങൾ വന്നു കഴിഞ്ഞാൽ മീൻസ് വലിയ ടയറൊക്കെ മേടിച്ചിടുകയോ അല്ലെങ്കിൽ ഒരുപാട് ചെറിയ ടയർ മേടിച്ചിട്ടാലും എൻജിനും അതിന് പ്രശ്നങ്ങളുണ്ടാകാൻ ചാൻസ് വളരെ കൂടുതലാണ്. ഓക്കെ, അത് മൈലേജിന് മാത്രമല്ല, അത് ഓവറോൾ അതിൻ്റെ എല്ലാ കാര്യത്തിനും പ്രശ്നം ഉണ്ടാകും. നമ്മുടെ റൈഡിങ് സേഫ്റ്റിക്കാണെങ്കിൽ പോലും ഭയങ്കര ഒരു പ്രശ്നം ഉണ്ടാകുന്നൊരു കാര്യമാണ്. അപ്പോൾ നമ്മൾ ഇതിനകത്ത് ചെയ്തിരിക്കുന്നത്, കഴിഞ്ഞ വീഡിയോ കണ്ടവർക്കറിയാം, 110 സൈസ് ടയർ ഞാൻ ഫിറ്റ് ചെയ്ത് നോക്കി. അത് സൂട്ടായില്ല. സൂട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ മൾഗാടൊക്കെ ഞാൻ ഊരി മാറ്റണമായിരുന്നു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അത് സൂട്ടായാൽ. പക്ഷേ ഞാനത് മാറ്റിയിട്ട് 100 സൈസിൽ ടയർ, അത്യാവശ്യം നല്ല വൈഡായിട്ട് കട്ട വരുന്ന ഒരു ടയറാണ് ഞാനിപ്പോൾ ഇതിനകത്ത് ഇട്ടിരിക്കുന്നത്. ഇപ്പോൾ ഞാൻ കുറച്ച് റിവ്യൂവിനകത്ത് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ കുറച്ച് ഓടിച്ചതിന് ശേഷം ഞാൻ ഇതിൻ്റെ എക്സ്പീരിയൻസ് റിവ്യൂ ഞാനിടാം. കാരണം ഇത്രയും വലിയൊരു ടയർ കയറ്റിയതിന് ശേഷം ഈ വണ്ടിയിൽ എനിക്കുണ്ടായിട്ടുള്ള എന്തൊക്കെ പ്രശ്നങ്ങൾ ഈ വണ്ടിക്ക് വന്നിട്ടുണ്ടെന്നും എന്തൊക്കെയാണ് നല്ല കാര്യങ്ങൾ ഉള്ളതും എന്നും ഞാൻ പറയാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ കിലോമീറ്റർ എന്ന് പറയുന്നത് 7000 സംതിങ് കിലോമീറ്റർ ആയിരുന്നു വണ്ടിയുടെ ടയർ മാറിയപ്പോൾ ഉള്ളത്. ഇപ്പോൾ 8500 സംതിങ് ആയി. ഏകദേശം ഞാനൊരു 500 കിലോമീറ്റർ മേളിൽ ഞാനിപ്പോൾ ഈ ടയർ ഇട്ടിട്ട് വണ്ടി ഓടിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഇത്രയും ലോങ് ഞാൻ ഓടിച്ച് നോക്കിയാൽ വേണമെന്നുണ്ടല്ല, ബർഗ്മാനിൽ കുറച്ച് നെഗറ്റീവ്സ് ഉണ്ടായിരുന്നു. നമ്മൾ നേരത്തെ ഈ വണ്ടിയിലൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രണ്ടിലത്തെ ടയർ ഭയങ്കര വലുതും ചെറിയൊരു ടയറുമാണ് ബാക്കിലും വരുന്നത്. ഓക്കെ, അപ്പോൾ വലിയൊരു വണ്ടിയും ഭയങ്കര വലിയ ബോഡി കിറ്റൊക്കെ വരുന്ന വണ്ടിയും ഒരു കുഞ്ഞിൻ്റെ ടൈപ്പ് ടയർ ബാക്കിലും ആയത് അതാണ് ഏറ്റവും വലിയൊരു ബോർ എന്ന് പറയാൻ പറ്റിയ സംഭവം. എന്ന് വെച്ചാൽ എനിക്കും പേഴ്സണലി ഒരു ബോർ എന്ന് തോന്നിയത് ഈ ഒരു കാര്യമാണ്. ഓക്കെ, അപ്പോൾ ഇപ്പോൾ ഈ വണ്ടിയുടെ അവസ്ഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ബോർ എന്നുള്ള സംഭവം ഇപ്പോൾ ഇല്ല. ഇപ്പോൾ അത്യാവശ്യം നല്ല ഒരു ഭംഗിയുണ്ട്. ബാക്കിൽ നിന്ന് കാണാനാണെന്നുണ്ടെങ്കിലും അത്യാവശ്യം നല്ല സൈസായിട്ടുള്ളൊരു ടയറാണ് ഇപ്പോൾ ഞാൻ ഇട്ടിരിക്കുന്നത്. നിങ്ങൾക്ക് നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും ഞാനിപ്പോൾ ഇട്ടിരിക്കുന്ന ടയറിൻ്റെ ഒരു ഇത്. ഫ്രണ്ടിലത്തെ ടയറിൻ്റെ അതേ വലിപ്പം അല്ലെങ്കിൽ അതിനെക്കാട്ട് ഇച്ചിരി കൂടെ വലിയ ടയറാണ് ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ബാക്കിൽ വന്നിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ഡിഫറൻറ്റ് ഞാൻ കയറ്റി വരുന്നുണ്ടല്ല. ബാക്കിൽ ഒരുപാട് ചെറിയ ടയർ വരുമ്പോഴേക്കുള്ളൊരു ഡ്രോബാക്സ് ഈ മെഷീൻ വന്നുകൊണ്ടിരുന്നത് എന്താ വെച്ചാൽ, ഈ മെഷീൻ്റെ ഫ്രണ്ട് വീല് എളുപ്പം പൊങ്ങി പോകുമായിരുന്നു ബാക്കിൽ ഒരുപാട് ലോഡ് കയറുമ്പോൾ. അപ്പോൾ ഇപ്പോൾ എൻ്റെ ഒരു എക്സ്പീരിയൻസ്, ഞാനൊരു 500 കിലോമീറ്ററോളം ഓടിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു എക്സ്പീരിയൻസ് എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ അങ്ങനെയുള്ള കുറച്ച് പ്രോബ്ലംസ് ഒന്നും ഇതിനകത്ത് ഞാൻ വലുതായിട്ട് ഫേസ് ചെയ്തിട്ടില്ല. ഒരു 100% ആ ഫ്രണ്ട് വീല് പൊങ്ങുന്ന പ്രശ്നത്തിനെ വെച്ച് കാൽക്കുലേറ്റ് ചെയ്യുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഒരു 17-18% അത് മെച്ചപ്പെട്ടിട്ടുണ്ട് ഈ ഒരു ടയർ കയറ്റിയതിന് ശേഷം. ഓക്കെ, അതാണ് എൻ്റെ ഫസ്റ്റ് പ്ലസ് പോയിൻറ്റ്. പിന്നെ രണ്ടാമത്തെ പ്ലസ് പോയിൻ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ലോങ് ട്രിപ്പിൽ ഈ വണ്ടിക്ക് മൈലേജ് നല്ലൊരു കൂടിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ നേരത്തെ എനിക്കൊരു 60 കിലോമീറ്റർ വരെ മൈലേജ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ എനിക്ക് ഏകദേശം 60 എന്നുള്ളത് ഒരു 62-63, അത് ചെറിയൊരു വേരിയേഷനിൽ മൈലേജ് കൂടിയിട്ടുണ്ട്. പക്ഷേ സെയിം ടൈം ഇപ്പോൾ ബാക്കിലത്തെ ടയർ വലുതായതുകൊണ്ട് തന്നെ എൻജിൻ്റെയും ആ ടയറിൻ്റെയും കാൽക്കുലേഷനിൽ ചെറിയ വ്യത്യാസം വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ 2 ഡ്രോബാക്സ്. വേറൊരു കാര്യമുണ്ട്, ഇതിപ്പോൾ സിറ്റിയിൽ ഓടിക്കുമ്പോൾ മൈലേജ് ഭയങ്കരമായിട്ട് കുറഞ്ഞു. സിറ്റി നേരത്തെ എനിക്ക് 47 ആ റേഞ്ചൊക്കെ ആയിരുന്നു മൈലേജ് കിട്ടിയിരുന്നത്. ഇപ്പോൾ ഇതെനിക്കൊരു 45 ആ റേഞ്ചിൽ മൈലേജ് കിട്ടുന്നുണ്ട്. പക്ഷേ ഒരു 3 കിലോമീറ്റർ മൈലേജ് മേലോട്ടും കൂടി, 3 കിലോമീറ്റർ മൈലേജ് താഴോട്ടും കുറഞ്ഞു സിറ്റിയിൽ ഓടിക്കുമ്പോൾ. മേലോട്ട് മൈലേജ് കൂടിയത് ഹൈവേയിൽ ഓടിക്കുമ്പോൾ. ഓക്കെ, പിന്നെ വേറൊരു കാര്യത്തിൽ ഇമ്പ്രൂവ്മെൻറ്റ് വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ സ്റ്റെബിലിറ്റി. ഓക്കെ, അത് പറയാതിരിക്കാൻ പറ്റത്തില്ല, ഇതിൻ്റെ സ്റ്റെബിലിറ്റി അമ്മാതിരി വ്യത്യാസം വന്നിട്ടുണ്ട്. ഞാൻ ഈ വണ്ടി ടയർ മാറിയിട്ട് ഞാൻ പെട്ടെന്ന് എടുത്തപ്പോഴേക്ക് അതുവരെ നമ്മൾ ഓടിച്ചുകൊണ്ടിരുന്ന ബർഗ്മാൻ അല്ല, ഈ പിന്നീട് ഞാൻ ഓടിച്ച ബർഗ്മാൻ്റെ ഫീല്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അങ്ങനെ പറയാൻ കാരണം,
ഞാൻ എടുത്തപ്പോൾ തന്നെ എനിക്ക് എന്തോ ഇച്ചിരി കൂടെ ഭയങ്കര ഹൈറ്റ് കൂടിയിട്ടുണ്ട് ഈ വണ്ടിക്ക്. അപ്പോൾ അതുകൊണ്ടുള്ള ഏറ്റവും വലിയ ഗുണം ഗ്രൗണ്ട് ക്ലിയറൻസ് കൂടി. അതൊരു നെഗറ്റീവായിരുന്നു, അപ്പോൾ അതും മാറിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഗ്രൗണ്ട് ക്ലിയറൻസ് കൂടി. ഇപ്പോൾ അത്യാവശ്യം ഓഫ് റോഡൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇതിന് അടിവശമൊന്നും ഇതുവരായിട്ട് ഇടിച്ചിട്ടില്ല. പണ്ടൊക്കെ നേരത്തെ ഞാൻ വണ്ടി ഓടിച്ചുകൊണ്ട് പോകുമ്പോൾ വല്ല ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിൽ എളുപ്പം അടിവശം ഇടിക്കുമായിരുന്നു. ഇപ്പോൾ അങ്ങനെയുള്ള പ്രശ്നമൊന്നും വന്നിട്ടില്ല. ഒരു 70% അതും മാറിയിട്ടുണ്ട്. പിന്നെ ഗ്രൗണ്ട് ക്ലിയറൻസ് കൂടി, ഹൈറ്റ് കൂടി. ബാക്കത്തെ ടയർ വണ്ണമുള്ള ടയറും ഫ്രണ്ടത്തെ ടയറിൻ്റെ സൈസ് വെച്ച് നോക്കുമ്പോൾ ബാക്കത്തെ ടയർ വെച്ച് വലുതാണ്. അപ്പോൾ അതുകൊണ്ടൊരു ഗുണമെന്ന് വെച്ചാൽ കോർണറിങ് കോൺഫിഡൻറ്റും കൂടി. നേരത്തെ ഈ വണ്ടി കോർണർ ചെയ്യാൻ പറ്റുമായിരുന്നു. ഇപ്പോൾ ഈ വണ്ടി കോർണർ ചെയ്യാൻ അതിനെക്കാട്ടും മാരകമാണ്. എന്നുവെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് എൻഡോർക്ക് എന്നുള്ളൊരു വണ്ടി വെച്ച് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ ഈ വണ്ടി നിങ്ങൾ എങ്ങനെ കാണേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻഡോർക്ക് എന്നുള്ള വണ്ടി നിങ്ങൾക്ക് അത്യാവശ്യം കോർണർ ചെയ്യാനും നല്ല ചെത്തി പൊളിച്ചുകൊണ്ട് നടക്കാൻ പറ്റിയൊരു വണ്ടിയാണെന്നാണ് പറഞ്ഞത്. ഇതൊരു മാക്സി സ്കൂട്ടറാണ്. മാക്സി സ്കൂട്ടർ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല ട്രാവൽ ചെയ്യാനും നല്ല ലോങ് ഒക്കെ നിങ്ങൾക്ക് ഓടിക്കണം എന്നുണ്ടെങ്കിൽ അതിനൊക്കെ പറ്റിയ ഒരു ബെസ്റ്റ് സ്കൂട്ടറാണ് ഈ ഒരു സെഗ്മെൻറ്റിൽ ഈ വാഗ്മാൻ എന്ന് പറഞ്ഞ വണ്ടി. ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രൈസ് കുറഞ്ഞ മാക്സി സ്കൂട്ടർ എന്നുള്ള ലെവലിൽ കാണാൻ പറ്റുന്ന ഒരു ബെസ്റ്റ് ട്രാവലിംഗ് അല്ലെങ്കിൽ ഒരു ടൂറിങ് സ്കൂട്ടർ എന്ന് വേണമെങ്കിൽ പറയാം. കാരണം നല്ലൊരു റിലാക്സിങ് മോഡിലാണ് ഇതിൻ്റെ ഇരിക്കുന്നതാണെങ്കിലും ഇതിൻ്റെ ഹാൻഡിൽ ബാറിൻ്റെ പൊസിഷനാണെങ്കിലും. ഹാൻഡിൽ ബാറിൻ്റെ പൊസിഷനൊക്കെ പറഞ്ഞെങ്കിൽ എന്താ പറയണ്ടേ, അത്യാവശ്യം വൈഡായിട്ട് എന്തോ പോലത്തൊരു പൊസിഷൻ. എനിക്ക് ഹാൻഡിലോട്ട് പിടിക്കേണ്ട ആവശ്യമില്ല. സാധാരണ സ്കൂട്ടർ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അറിയായിരിക്കും, നമ്മൾ ബാക്കിൽ ലോഡ് കയറുമ്പോഴും എല്ലാം നമുക്ക് ഹാൻഡിലോട്ട് പോകുന്ന വെച്ചാൽ ഭയങ്കര ഒരു പിടുത്തമൊക്കെ വന്നിട്ട് കൈയൊക്കെ ഭയങ്കര വേദനയായിരിക്കും നമ്മൾ വളവും തിരിവൊക്കെ ഉപയോഗിക്കുമ്പോൾ. പക്ഷേ ഇത് ഭയങ്കര സോഫ്റ്റാണ് ഈ വണ്ടി. നിങ്ങൾ ഈ വണ്ടി ടെസ്റ്റ് ഡ്രൈവ് ചെയ്തിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് നോക്കണം. അങ്ങനെ തന്നെ ഞാൻ പറയത്തുള്ളൂ. കാരണം അത് അതേപോലത്തെ ഒരു ട്രാവലിംഗ് പർപ്പസിന് പറ്റിയ ഒരു സ്കൂട്ടറാണ്. അപ്പോൾ ഈ ടയർ സൈസ് മാറ്റിയതോടെ ഇപ്പോൾ ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എൻഡോർക്ക് നോക്കുന്ന കാര്യം തൽക്കാലം ഇതിൽ നിന്ന് മാറ്റാം. നിങ്ങൾക്ക് ഈ ബർഗ്മാൻ മേടിച്ച് ഈ ബർഗ്മാൻ്റെ ഈ ഒരു റൈഡിങ് ഫീലും ഈ ഒരു ഫുഡ് ടെസ്റ്റ് ഇങ്ങനെ വെച്ചിട്ടുള്ള റൈഡിങ് ഫീലൊന്നും ഒരിക്കലും എൻഡോർക്ക് കിട്ടത്തില്ല. എൻഡോർക്ക് എന്നല്ല, ഇപ്പോൾ ഇറങ്ങിയിട്ടുള്ള ഇന്ത്യയിലുള്ള ഒരു സ്കൂട്ടറിനും കിട്ടത്തില്ല. ഇതിൻ്റെ ആക്സിലറേഷൻ എല്ലാം പക്കയാണ്. അപ്പോൾ നമുക്ക് വണ്ടി ഓടിച്ചുകൊണ്ട് സംസാരിക്കാം കേട്ടോ. കുറേ നേരം ഇവിടെ ഇരിക്കുന്നത്. അപ്പോൾ ആ ഒരു കാര്യം ഇപ്പോൾ നമുക്ക് ഈ ബർഗ്മാനിൽ കിട്ടും. ഇത് കണ്ടോ, ഓഫ് റോഡൊക്കെ സുഖമായിട്ട് പോകുന്നത്. നേരത്തെ ഞാനിപ്പോൾ കയറ്റിയ ഓരോ ചരലിനകത്തൊക്കെ നേരത്തെ കയറ്റാൻ പോയി കഴിഞ്ഞാൽ ടയറൊക്കെ എളുപ്പം സ്കിഡായി പോകുമായിരുന്നു. ഇപ്പോൾ അതൊന്നുമില്ല, അത്യാവശ്യം നല്ല ഗ്രിപ്പുണ്ട്. പിന്നെ വേറൊരു കാര്യം പറയേണ്ട ഒരു കാര്യം വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വലിയ ടയർ വെച്ചുകൊണ്ട് തന്നെ നമുക്ക് വണ്ടിക്ക് വൈബ്രേഷൻ കാര്യങ്ങളൊക്കെ ഇച്ചിരി പിന്നെയും കുറഞ്ഞു വന്നിട്ടുണ്ട്. അതും ഒരു പ്ലസ് പോയിൻ്റ് ആയിട്ട് തന്നെ നമുക്ക് കൂട്ടാം. ഒരു സെക്കൻഡ്, എനിക്ക് തോന്നി ശരിക്കും നമ്മൾ ഒരു റൈഡിൻ്റെ ഭാഗമായിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ ഞാനിപ്പോൾ നേരെ പോകുന്നത് നമ്മുടെ ഹരിപ്പാട് ആ റൂട്ടിലേക്ക്. ഇപ്പോൾ ആലപ്പുഴ ബൈപ്പാസ്സാണ് നിങ്ങളിപ്പോൾ കണ്ടത്. ആ ബൈപ്പാസിൽ നിന്ന് നമ്മൾ ഹരിപ്പാട് പോകുന്ന റൂട്ടാണ്. ഇപ്പോൾ ആലപ്പുഴ ബീച്ചിൽ ചെന്നിട്ട് അവിടെ നിന്ന് ലെഫ്റ്റ് കയറി നേരെ NH പിടിച്ച് ഹരിപ്പാടിലേക്ക് പോകും. ഇതാണ് പ്ലാൻ. അപ്പോൾ ഞാൻ ഈ ഒരു റൂട്ടിലേക്ക് തന്നെ ഞാൻ റിവ്യൂ എടുക്കാനായിട്ട് ഞാൻ പ്ലാൻ ചെയ്ത് വരുന്നുണ്ടല്ലോ. അത്യാവശ്യം നല്ല ഓഫ് റോഡും അത്യാവശ്യം നല്ല ബമ്പി ആയിട്ടുള്ള റോഡൊക്കെ ഈ ഒരു റൂട്ടിലുണ്ട്. അപ്പോൾ അതുകൊണ്ടും കൂടെയാണ് ഞാൻ ഈ റൂട്ടിൽ ഈ റിവ്യൂ എടുക്കാമെന്ന് വിചാരിച്ചത്. ഞാൻ ഒരു 3-4 ഷോട്ട് ഞാൻ വേറെ എടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷേ എനിക്ക് അങ്ങനെ ഇഷ്ടപ്പെട്ടില്ല. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ മെയിനായിട്ടുള്ള ഈ ബർഗ്മാനിൽ വന്നിട്ടുള്ള കുറച്ച് ചേഞ്ചസ് എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ ടോട്ടലി നമ്മുടെ വണ്ടിയിൽ ചെയ്തിട്ടുള്ള മോഡിഫിക്കേഷൻസ് ഞാൻ പറഞ്ഞുതരാം. ഒന്ന്, ഹാൻഡിൽ ബാറിൻ്റെ മിറർ മാറ്റി ഹാൻഡിൽ ബാറിൽ മിറർ സെറ്റ് ചെയ്തു. അത് വെൽഡ് ചെയ്തിട്ടാണ് മിറർ വെക്കാൻ പറ്റുന്നത്. നോർമലി നമുക്ക് അങ്ങനെ സെറ്റ് ചെയ്യാൻ പറ്റത്തില്ല. അത് വെൽഡ് ചെയ്ത് എങ്ങനെയാണ് സെറ്റ് ചെയ്യേണ്ടതെന്നുള്ളത് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. കാണാത്തവർ വേണമെങ്കിൽ പോയി നോക്കിക്കോ. ഞാൻ എൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ഐ ബട്ടണായിട്ട് കാണിച്ചു തരാം. പിന്നെ സെക്കൻഡ് വന്നിരിക്കുന്നത് ഞാൻ മൊബൈൽ മൗണ്ട് സെറ്റ് ചെയ്യാനായിട്ട് ഞാൻ ഇവിടെ ഒരു കണക്ഷനൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ വരെ ഞാൻ കാണിച്ചു തരാം. അതിനകത്ത് പ്രത്യേകിച്ച് ഇത് ഫിറ്റ് ചെയ്തതിൻ്റെ വീഡിയോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടില്ല. ഞാൻ എന്തായാലും അതും വേറൊരു വീഡിയോ ആയിട്ട് ഞാൻ കാണിച്ചു തരാം. പിന്നെ ഇപ്പോൾ നമ്മുടെ ബാക്കത്തെ ടയറും വലിയ ടയറാക്കിയിട്ടുണ്ട്. പിന്നെ കുറച്ച് സ്റ്റിക്കർ വർക്കും കാര്യങ്ങളൊക്കെയാണ്. നമ്മുടെ കമ്പനിയുടെ ലോഗോ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഇവിടെ മാട്രിക്സ് റൈഡേഴ്സ് ക്ലബ്ബ് എന്നുള്ള യൂട്യൂബ് ചാനലിൻ്റെ പേര്. പിന്നെ 46 നമ്മുടെ ഡോക്ടർ പുള്ളിയുടെ ഒരു പ്ലേയിൽ. ഇതൊരു റിഫ്ലക്ടറാണ്. ശരിക്കും നമ്മുടെ ഹൈ റേഞ്ചൊക്കെ പോകുമ്പോൾ ഭയങ്കര യൂസ്ഫുള്ളാണ്. വണ്ടിക്ക് എതിരെ വരുന്ന വണ്ടിക്ക് നമ്മൾ ഓഫ് ആക്കി മാറ്റിയിടുമ്പോഴേക്കും നമ്മുടെ വണ്ടി അവർക്ക് ഡിറ്റക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഇട്ടാണ്, സേഫ്റ്റിക്ക് വേണ്ടിയിട്ട്. പിന്നെ MRC എന്നുള്ളത് നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൻ്റെ ലോഗോ. പിന്നെ എടുത്തു പറയേണ്ട വേറൊരു കാര്യം, ഇതിനകത്ത് നമുക്ക് ഹസാർഡ് ലാമ്പ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഹസാർഡ് ലാമ്പ് ഓൾറെഡി ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് ഒരു കണ്ടോ, ഏകദേശം ഒരു 15 രൂപ ചിലവിലുണ്ടാക്കിയ ഹസാർഡ് ലാമ്പാണിത്. ഓക്കെ, ആരും സ്കിപ്പ് ചെയ്യല്ലേ. ഞാൻ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു കാര്യം പറയാനായിട്ടാണ് ഇടയ്ക്ക് ഒരു വീഡിയോ ക്ലിപ്പ് കയറ്റിയത്.
അപ്പോൾ നമ്മൾ കഴിയുവാണ് വീഡിയോ. അതിന് മുമ്പേ ഞാൻ പറയാം, നമ്മൾ ബഗ്മാൻ സ്കൂട്ടർ എടുത്തിട്ടുള്ള ആൾക്കാർക്കും അല്ലാതെ സ്കൂട്ടർ ഓടിക്കുന്ന ആൾക്കാർക്കും കൂടെയുള്ള കുറച്ച് ടിപ്സാണ്. ഞാൻ ഇത് ഒരുപാട് ടെക്നീഷ്യന്മാരുടെയൊക്കെ ചോദിച്ചിട്ട് ഭയങ്കര റിസൾട്ട് കിട്ടിയതിന് ശേഷം ഞാൻ എടുത്ത ഒരു കാര്യമാണ്. നമ്മൾ വണ്ടി എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യണം എന്നുള്ളത്. ഓക്കെ, ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എങ്ങനെയൊക്കെ ഇതിൻ്റെ വണ്ടി കീപ്പ് ചെയ്യാം എന്നുള്ളതിൻ്റെ ടെക്നിക്സും കാര്യങ്ങളൊക്കെ ഞാൻ പറയാമെന്ന്. അപ്പോൾ അതിന് മെയിനായിട്ട് സർവീസ് നിങ്ങൾ നോക്കേണ്ട ഒരു കാര്യമാണ് ഞാൻ ഈ വീഡിയോയിൽ ഇടുന്നത്. ബാക്കി ഡീറ്റെയിൽസൊക്കെ ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങൾക്ക് തരാം. 2000 കിലോമീറ്റർ അല്ലെങ്കിൽ 2500 കിലോമീറ്റർ മാക്സിമം നമ്മുടെ സ്കൂട്ടറിൻ്റെ ഓയിൽ ചേഞ്ച് ചെയ്യുക. 6500 തൊട്ട് 8000 കിലോമീറ്റർ വരെയാണ് നമ്മുടെ സ്കൂട്ടറിൻ്റെ പ്ലഗിൻ്റെ ലൈഫ്. ഓക്കെ, ഇത് കഴിയുമ്പോൾ പ്ലഗിനകത്ത് കരി പിടിക്കും, അങ്ങനെ പ്രശ്നങ്ങളൊക്കെ വരും. അതാണ് മിസ്സിങ്ങും മൈലേജൊക്കെ പ്രശ്നം ഉണ്ടാകുന്നത്. പിന്നെ 9000 കിലോമീറ്റർ ആകുമ്പോൾ തന്നെ ക്ലച്ച് ക്ലീൻ ചെയ്യുക. ഇതാരും ചെയ്യാത്തൊരു വലിയൊരു കാര്യമാണ്. അപ്പോൾ ക്ലച്ച് ക്ലീൻ ചെയ്യുന്ന കാര്യം ഒരിക്കലും മറക്കരുത്. അത് ലാസ്റ്റ് ഫ്രീ സർവീസ് ടൈമിൽ കൊണ്ട് കൊടുത്താൽ മതി. അതാകുമ്പോൾ പൈസയൊന്നും ആവത്തില്ല, ഫ്രീ ആയിട്ട് തന്നെ അവർ ചെയ്തു തരും. ഓക്കെ, പിന്നെ 22,000 കിലോമീറ്റർ വരെയാണ് നമ്മുടെ എല്ലാ സ്കൂട്ടറിൻ്റെയും ബെൽറ്റിൻ്റെ ലൈഫ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയുള്ള നമ്മുടെ വീഡിയോ. സ്ഥിരം പറയുന്നവർ തന്നെ നമ്മൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. എന്തായാലും നമ്മുടെ ചാനൽ ഇപ്പോൾ അത്യാവശ്യം റീച്ചായി വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമ്മൾ ഇനിയും അടുത്ത വീഡിയോ ആയിട്ട് നമ്മൾ ഇനിയും വരുന്നതായിരിക്കും. അപ്പോൾ അതുവരേക്കും ഗുഡ് ബൈ, സീ യു. And the bass keep knocking like